ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പത്മാസനം എല്ലാവരും ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് നമ്മൾക്ക് കണ്ണിന്റെയും കഴുത്തിന്റെയും വ്യായാമമായാലോ? എന്തിനു വേണ്ടിയാണ് കണ്ണിന്റെയും കഴുത്തിന്റെയും വ്യായാമം ചെയ്യുന്നതെന്ന് അറിയാവോ? ഇപ്പോൾ എല്ലാ കുട്ടികളും ഓൺലൈൻ ക്ലാസ്സിലാണ്. അപ്പോൾ കണ്ണിനും കഴുത്തിനും ഭയങ്കര സ്ട്രെയിൻ ആണ്. സ്ട്രെയിൻ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കണ്ണിന്റെയും കഴുത്തിന്റെയും എക്സസൈസ് ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാരും കണ്ണിന്റെയും കഴുത്തിന്റെയും എക്സസൈസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് കണ്ണിന്റെയും കഴുത്തിന്റെയും എക്സസൈസ് ചെയ്യുന്നതെന്ന് നോക്കാം. I exercise right to love 3 times. വലത്തുനിന്ന് ഇടത്തോട്ട്, ഇടത്തുനിന്ന് വലത്തോട്ട്, വലത്തുനിന്ന് ഇടത്തോട്ട്, ഇങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യാം. അതിനുശേഷം ഇടത്തുനിന്ന് വലത്തോട്ട് 3 പ്രാവശ്യം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്യുന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? കണ്ണിന് റെസ്റ്റ് കൊടുക്കണം. എങ്ങനെയാണ് കണ്ണിന് റെസ്റ്റ് കൊടുക്കുന്നത്? കണ്ണുകളെ നന്നായി അടച്ച് ഒരു 30 സെക്കൻഡ്, അതായത് 30 സെക്കൻഡ് കണ്ണുകളടച്ച് വെക്കണം. അതിനുശേഷം കണ്ണുകൾ സാവധാനം തുറക്കും. എന്താണ് റൈറ്റ് കോർണർ ടു ലെഫ്റ്റ് കോർണർ? ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്യാം. ലെഫ്റ്റ് കോർണർ ടു റൈറ്റ് കോർണർ 3 times. ഇനി അടുത്തത് കണ്ണിനെ നമ്മൾ നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യും. ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്യാം. അതിനുശേഷം കണ്ണുകളെ സാവധാനം അടയ്ക്കാം. കണ്ണിനെ നല്ല റെസ്റ്റ് കൊടുക്കാം. അടുത്തത് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? കഴുത്തിനുള്ള വ്യായാമം. എങ്ങനെയാണ് കഴുത്തിനുള്ള വ്യായാമം ചെയ്യുക? ആദ്യം കഴുത്തിനെ വലതുവശത്തേക്ക് നന്നായി ചലിച്ചു വെക്കും. ഒരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യാം. കഴുത്തിനെ മേലേക്കും താഴത്തേക്കും കൊണ്ടുവരിക. എങ്ങനെയാണ് മേലേക്കും താഴേക്കും കൊണ്ടുവരിക എന്ന് നോക്കിയ കുട്ടികളെ? ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്യും. ഇനി അതിനുശേഷം എന്ത് ചെയ്യും? കഴുത്തിനെ നമ്മൾ നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യും. എങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത് നോക്കിയേ.
റൈറ്റ് സൈഡിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ എക്സസൈസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, എന്താണെന്ന് അറിയാവോ? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം. ബൈ.